നമസ്കാരം, ഞാൻ ഫാത്തിമത്ത് മർജാൻ, പഠന ICT ഇംഗ്ലീഷ് സ്കൂളിലെ 8ാം തരം വിദ്യാർത്ഥിനി. ലോകത്തെ മനസ്സാക്ഷിയുള്ള ഒരു വ്യക്തിക്കും മറക്കാനാവാത്ത 2 ദിനങ്ങളാണ് ആഗസ്റ്റ് 6-ഉം ആഗസ്റ്റ് 9-ഉം. 1945-ൽ അമേരിക്ക ജപ്പാനിലെ 2 നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ച് നിമിഷ നേരം കൊണ്ട് നഗരങ്ങളെ ചാമ്പലാക്കുകയും ലക്ഷക്കണക്കിന് ജനങ്ങൾ തൽക്ഷണം മരിക്കുകയും ചെയ്ത ആ ക്രൂര നിമിഷങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിച്ച ദിനങ്ങൾ. അണുബോംബിൻ്റെ വികൃതമുഖം നമുക്ക് കാട്ടിത്തന്നതും ഒപ്പം യുദ്ധത്തിൻ്റെ ഭീകരത മാനവരാശിക്ക് എത്രത്തോളം ദോഷകരമെന്ന് വിളിച്ചു പറഞ്ഞതും ഈ സംഭവം തന്നെ. നമുക്കറിയാം, യുദ്ധത്തിൻ്റെ ഇരകൾ എന്നും കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഹിരോഷിമയിലെ അണുബോംബ് ആക്രമണത്തിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന സഡാക്കോ സസാക്കി എന്ന സുന്ദരിയായ ജാപ്പനീസ് പെൺകുട്ടിയുടെ കഥ നമ്മളാരും മറന്നു കാണില്ല. ഈ പെൺകുട്ടിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഹിരോഷിമയിൽ അണുബോംബ് ഇടുന്നത്. അന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും മാരകമായ അണുവികരണങ്ങൾ അവൾക്ക് പിന്നീട് രക്താർബുദം അഥവാ ബ്ലഡ് ക്യാൻസർ സമ്മാനിച്ചു. 1000 വെള്ളക്കൊക്കുകളെ ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമെന്നൊരു വിശ്വാസം ജപ്പാനിലുണ്ട്. അതുപ്രകാരം രോഗം മാറാനായി സഡാക്കോ ആശുപത്രി കിടക്കയിലിരുന്ന് കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി. പക്ഷേ 1000 കൊക്കുകൾ പൂർത്തിയാക്കും മുമ്പേ അവൾ മരണത്തിന് കീഴടങ്ങി. പിന്നീട് അവളുടെ കൂട്ടുകാരാണ് 1000 എണ്ണം പൂർത്തിയാക്കിയത്. ഇന്ന് സഡാക്കോയും അവളുടെ വെള്ളക്കൊക്കുകളും ലോക സമാധാനത്തിൻ്റെ പ്രതീകമായി ലോകമെങ്ങും അറിയപ്പെടുന്നു. ജപ്പാനിൽ സഡാക്കോയുടെ കൂട്ടുകാർ അവൾക്ക് വേണ്ടി ഒരു സമാധാന സ്മാരകം തന്നെ പണിതുയർത്തി. അവിടെ സഡാക്കോയും അവളുടെ വെള്ളക്കൊക്കുകളും മരണമില്ലാതെ നീണ്ടുകിടക്കുന്നു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേഹവാഹകരായി നമ്മുടെ വെള്ളക്കൊക്കുകളും പറക്കട്ടെ. സമാധാനമായി വിശ്രമിക്കൂ. ഇനിയെങ്കിലും തെറ്റ് ചെയ്യാതിരിക്കട്ടെ. ഇനിയൊരു യുദ്ധം നമുക്ക് വേണ്ട.